പ്രേമവും ദാമ്പത്യവും വിവാഹമോചനവുമൊക്കെ മനുഷ്യർക്കിടയിൽ മാത്രമുള്ളതാണെന്നാകും നമ്മുടെയൊക്കെ ഒരു ധാരണ. എന്നാൽ അങ്ങനെയല്ല. നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല ഇതൊന്നും. ഇപ്പോൾ പക്ഷികൾക്കിടയിലും പ്രപ്പോസൽസും ഡിവോഴ്സും ബ്രേക്കപ്പുകളും ഒക്കെ വർദ്ധിച്ചു വരികയാണെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യർക്കിടയിലുണ്ടാകുന്ന അതേ കാരണങ്ങൾ തന്നെയാണ് പക്ഷികളായ പങ്കാളികളുമായുള്ള ബന്ധത്തിൽ വിള്ളലുണ്ടാക്കുന്നത്. ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ്, അവിഹിത ബന്ധങ്ങൾ എന്നിവ പക്ഷികളുടെ ദാമ്പത്യത്തിലും വിള്ളലുണ്ടാക്കുന്നുവെന്നാണ് പഠനങ്ങൾ തെളിയിക്കുന്നത്. ഇത് വെറും ഊഹാപോഹങ്ങളല്ല. ശാസ്ത്രകാരന്മാരുടെ കണ്ടെത്തലിലാണ് ഇക്കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഒരു പ്രജനനകാലം മുഴുവൻ ഒറ്റ പങ്കാളിയോടൊപ്പം കഴിയുന്നവരാണ് പക്ഷികൾ. എന്നാൽ അടുത്ത പ്രജനനകാലത്ത് ഇവ മറ്റ് ഇണയെ തേടി പോകാറുമുണ്ട്. യഥാർത്ഥ ഇണ ജീവിച്ചിരിക്കുമ്പോൾ തന്നെയാണ് ഇത് സംഭവിക്കുന്നത്. പക്ഷികളുടെ ഈ സ്വഭാവത്തെയാണ് സത്യത്തിൽ ഡിവോഴ്സ് എന്ന് വിളിക്കുന്നത്. പ്രൊസീഡിങ്സ് ഓഫ് ദ റോയൽ സൊസൈറ്റി ബി ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു ഗവേഷണ റിപ്പോർട്ടിൽ പക്ഷികളിലെ വേർപിരിയലിന്റെ കാരണങ്ങളെപ്പറ്റി വ്യക്തമാക്കുന്നുണ്ട്. 232 ഇനം പക്ഷികളെ പഠന വിധേയമാക്കിയാണ് റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ആൺ പെൺ പക്ഷികളിലെ വിവാഹമോചന നിരക്ക്, മരണനിരക്ക്, കുടിയേറ്റ നിരക്ക് എന്നിവയും പരിശോധിച്ചാണ് ഫലം കണ്ടെത്തിയിരിക്കുന്നത്. പുരുഷവർഗത്തിൽപ്പെട്ട പക്ഷികളുടെ മറ്റു ബന്ധങ്ങളാണ് വിവാഹമോചന നിരക്ക് വർദ്ധിക്കുവാനുള്ള ഒരു കാരണമെന്ന് പഠനത്തിൽ തെളിഞ്ഞു. പ്ലോവർ മാർട്ടിൻസ്, ഓറിയോൾസ്, ബ്ലാക്ക് ബേർഡ്സ് എന്നീ പക്ഷി ഇനങ്ങളിലാണ് ഉയർന്ന വിവാഹ മോചന നിരക്കുള്ളത്. ഈ വർഗത്തിൽപ്പെട്ട പുരുഷ പക്ഷികൾക്ക് അവിഹിത ബന്ധം കൂടുതലാണെന്നും ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. ആൽബട്രോസ്, അരയന്നങ്ങൾ, താറാവ് എന്നിവയിൽ വിവാഹമോചന നിരക്കും അവിഹിത ബന്ധങ്ങളും വളരെ കുറവാണെന്നും പഠനങ്ങൾ തെളിയിക്കുന്നു. മറ്റ് പെൺപക്ഷികളുമായുള്ള പുരുഷ പക്ഷികളുടെ ബന്ധം തന്നെയാണ് വിവാഹമോചന നിരക്ക് വർദ്ധിക്കുവാനുള്ള പ്രധാന കാരണം. ഇണയ്ക്ക് കിട്ടേണ്ട ശ്രദ്ധയും പരിചരണവും നിരവധി പെൺപക്ഷികൾക്കായി വിഭജിച്ചു പോകുന്നതാണ് പക്ഷികളുടെ ദാമ്പത്യത്തെ താറുമാറാക്കുന്നത്. പങ്കാളി എന്ന നിലയിൽ പുരുഷ ഇനത്തിൽപ്പെട്ട പക്ഷികൾ വൻ പരാജയമായി മാറുകയും ചെയ്യുന്നു. എന്നാൽ പെൺപക്ഷികളുടെ അവിഹിത ബന്ധങ്ങൾക്ക് ഇത്തരം അനന്തര ഫലമൊന്നും തന്നെ ഉണ്ടാകുന്നില്ല. വിദൂരങ്ങളിലേക്ക് യാത്ര ചെയ്യുന്ന പക്ഷിവർഗത്തിലും വിവാഹമോചന നിരക്ക് വളരെ കൂടുതലാണെന്ന് ഗവേഷകർ ചൂണ്ടിക്കാട്ടുന്നു. കുടിയേറ്റത്തിന് ശേഷം പങ്കാളികൾ വ്യത്യസ്ത സമയത്തിലായിരിക്കും ലക്ഷ്യസ്ഥാനത്ത് എത്തുക. ഇത് മറ്റ് ഇണയുമായി ബന്ധം സ്ഥാപിക്കുവാൻ കാരണമാകും. ഈ സാഹചര്യത്തിലും ഡിവോഴ്സ് വർദ്ധിക്കുന്നതായി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. വിദൂര സ്ഥലങ്ങളിലേക്ക് കുടിയേറ്റം നടത്തുന്ന പക്ഷികളെ കാലാവസ്ഥാ വ്യതിയാനം വളരെയധികം സ്വാധീനിക്കും. കാലാവസ്ഥയിലെ മാറ്റം കാരണം പക്ഷികൾ വ്യത്യസ്ത സമയങ്ങളിൽ ലക്ഷ്യസ്ഥാനത്തെത്താനും അതുവഴി പങ്കാളികളുമായി വേർപിരിയാനും കാരണമാകുന്നു. ചിലപ്പോഴൊക്കെ മനുഷ്യരല്ലാതെ പെരുമാറുമ്പോൾ മൃഗങ്ങളെയോ പക്ഷികളെയൊക്കെ കണ്ടുപഠിക്കാൻ നമ്മൾ പറയാറുണ്ട്. ഇതിപ്പോൾ ആരെ കണ്ടുപഠിക്കാനാണ് മനുഷ്യരോട് പറയാൻ പറ്റുക? ഇനി അതും പറയാൻ പറ്റില്ല എന്ന അവസ്ഥയിലായി.